കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. പ്രണാമം. ഹരേകൃഷ്ണ പ്രണാമം മാതാജി. എല്ലാവർക്കും സ്വാഗതം ശ്രീ രാധാഗോവിന്ദ് നമ്മളുടെ കീഴിലുള്ള ഭാഗവത ക്ലാസ്സിലേക്ക്. ഉമജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം തദാന്തി സുപദാന്തികം വന്ദേഹം ശ്രീ ഗുരു ശ്രീയുധ പദകമലം ശ്രീ ഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീ വിശാഖാനിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. നാരായണം നമസ്കൃഭ്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരഗദാമതായ നഗരഗ്രാമതാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമ്മളിനി അടുത്ത വീണ്ടും പോയോ ശ്ലോകം ഒന്നിലേക്ക്. ഹരേ കൃഷ്ണ. ഓണാണല്ലോ അല്ലെ. ഹരേ കൃഷ്ണ. ലൈവ് ഉണ്ടല്ലോ അല്ലെ. അപ്പൊ നമ്മൾ ഇന്ന് ഇതുവരെ നമ്മൾ എന്താ പഠിച്ചത്? ഭീഷ്മദേവരുടെ എന്താണ് വിയോഗത്തിന്റെ സമയമാണ് അല്ലെ. അപ്പൊ ഭീഷ്മദേവരുടെ പ്രാർത്ഥനകളാണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് എല്ലാ ദിവസവും നമ്മൾ എത്രാമത്തെ ശ്ലോകം തൊട്ടാണ് ഇപ്പൊ തുടങ്ങിയത്? ഒരു 32-33-32ാമത്തെ ശ്ലോകം തൊട്ടിട്ടാണ് ഭീഷ്മരുടെ പ്രാർത്ഥന തുടങ്ങുന്നത്. ഒരു 42 വരെയാണ്. ഒരു 11 ശ്ലോകമാണ് ഇതിലുള്ളത്. ഈ 11 ശ്ലോകം നമ്മൾ റെഗുലർ ആയിട്ട് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഭഗവാന്റെ എല്ലാവിധ പ്രൊട്ടക്ഷനും ഉണ്ടാവും. അതുപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും എന്നാണ് പറയുന്നത്. കാരണം ശുദ്ധഭക്തന്മാരെ കുറിച്ചിട്ട് നമ്മൾ വായിക്കുന്നതും ശുദ്ധഭക്തന്മാരെ നമ്മൾ ആദരിക്കുന്നതും ശുദ്ധഭക്തന്മാരുടെ ആ അനുഗ്രഹം കിട്ടാനായിട്ട് നമ്മളെ സഹായിക്കും. ശുദ്ധഭക്തന്മാരെ നമ്മൾ ഇഷ്ടപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അത് ഭഗവാന് വളരെ ഇഷ്ടമാണ് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾക്ക് പ്രഭുപാദ, ഇപ്പൊ നമ്മൾ ഭാഗവതം നമ്മൾ പ്രഭുപാദരുടെയാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ. AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരെയാണ്. അപ്പോൾ ഈ പ്രഭുപാദര് ശുദ്ധഭക്തനായിരുന്നു ഭഗവാന്റെ. അപ്പോൾ ശുദ്ധഭക്തനായിട്ടുള്ള പ്രഭുപാദരെ നമ്മൾ പ്രീതിപ്പെടുത്തുകയാണെങ്കിൽ, പ്രഭുപാദൻ നമ്മൾക്ക് തന്നിട്ടുള്ള ഒരു പ്രോമിസ് ആണ്. നമ്മൾ ഭഗവാൻ എന്താ നമ്മളോട് പ്രോമിസ് ചെയ്ത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഭഗവത്ഗീതയില് എന്താ ഭഗവാന്റെ പ്രോമിസ്? ഭഗവാനെ എപ്പോഴും സ്മരിക്കുന്നവർക്ക് എന്തായാലും ഭഗവാൻ എല്ലാ റിലീജിയനും എല്ലാ ധർമ്മങ്ങളെയും ഉപേക്ഷിച്ച് എന്നിൽ ശരണം പ്രാപിക്കൂ, മാമേവ ശരണം വ്രജ എന്നാണ് പറഞ്ഞത് അല്ലെ. അങ്ങനെയാണ് പറഞ്ഞത് ഭഗവാൻ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ, അതായത് എന്നെ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക്, എന്നെ ആലോചിച്ചുകൊണ്ട് എല്ലാ പ്രവൃത്തികളും ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഞാൻ എന്തായാലും അവരുടെ എല്ലാ പാപങ്ങളും പുറത്തുകൊണ്ട് എന്റെ അടുത്തേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ് ഭഗവാൻ പ്രോമിസ് ചെയ്തത്. പ്രഭുപാദൻ നമ്മൾക്ക് എന്താ പ്രോമിസ് തന്നേക്കണേന്ന് അറിയോ? ഹരേ കൃഷ്ണ. പ്രഭുപാദൻ എന്താ നമ്മളോട് പറയണെന്നുണ്ടെങ്കിൽ 16 റൗണ്ട്. ഇപ്പൊ ശരിക്കും ഇതിനു മുമ്പ് ഉണ്ടായിരുന്നത് ഭക്തി സിദ്ധാന്ത സരസ്വതി രൂപ ഗോസ്വാമിയാണ് ശരിക്കും നമ്മളുടെ വൈഷ്ണവ ചൈതന്യ മഹാപ്രഭുവിന്റെ കുറിച്ചുള്ള പുസ്തകങ്ങൾ അധികം എഴുതിയിട്ടുള്ളത്.
അപ്പൊ അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ് ശരിക്കും ഇസ്കോൺ എന്ന് പറയുന്ന ആ ഒരു ഇതിൽ വരുന്നത്. അപ്പൊ നമ്മളെ രൂപ അനുഗാസ് എന്നാണ് പറയുക കേട്ടോ സാധാരണ. അപ്പൊ അതായത് രൂപസ്വാമി ഫോളോ ചെയ്യുന്ന ആൾക്കാർ. അപ്പൊ അതിന്റെ ആ പരമ്പരയിൽ വരുന്നതാണ് പ്രഭുപാദ. അപ്പൊ രൂപ ഗോസ്വാമി നമ്മളോട് എന്താ പറയുന്നുണ്ടെങ്കിൽ 64 റൗണ്ട് ഹരേകൃഷ്ണ മന്ത്രം റെഗുലർ ആയിട്ട് ഭക്തിയോട് കൂടി ജപിക്കുക. വേറെ ഒന്നും ചെയ്യണ്ട. ഇപ്പൊ ഭാഗമൊന്നും വായിച്ചിട്ടില്ല, ഭഗവത്ഗീത വായിച്ചിട്ടില്ല, ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ആ ഒരു ലെവലില് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഭഗവാനെ പ്രാപിക്കുന്നു. അപ്പൊ എന്താണ് അപ്പൊ പക്ഷേ പ്രഭുപാദ കുറച്ചും കൂടി മേഴ്സിഫുൾ ആണ്. ഭഗവാന്റെ കുറച്ചും കൂടി നമ്മളുടെ യുഗത്തിൽ വന്ന ആളാണല്ലോ. അപ്പൊ കലിയുഗത്തിലുള്ള ആൾക്കാർ എന്തായാലും ഇത്രയ്ക്കൊന്നും കഷ്ടപ്പെട്ട് ചെയ്യാൻ പോണില്ല എന്നുള്ളത് ആർക്കറിയാം? പ്രഭുപാദർക്ക് അറിയാം. അതും അധികം എന്താണ് പ്രഭുപാദരാണ് ഇത്രയും എന്താ പറയുക ഫോറിൻ കൺട്രീസിലുള്ള ആൾക്കാരെ അമേരിക്കൻ ഐക്യനാടുകളിൽ പോയിട്ട് അവിടുത്തെ ആൾക്കാരെയാണ് അധികവും ഒരു ഭക്തന്മാരാക്കിയിട്ട് മാറ്റിയത് പ്രഭുപാദ. അപ്പൊ അവരെ സംബന്ധിച്ച് ഒരു റൗണ്ട് ജപിക്കുന്നതേ കഷ്ടം എന്നുള്ള അവസ്ഥയാണ്. അത്രയും ഡിസ്ട്രാക്ഷൻ ആണ്. മയക്കുമരുന്നും കഞ്ചാവും എല്ലാം അതിന്റെ അടിമകളായിട്ടുള്ള ആൾക്കാരാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ പ്രഭുപാദ അവർക്ക് കൊടുത്ത പ്രോമിസ് ആണ്, നമ്മളൊക്കെ അടക്കം തരുന്ന പ്രോമിസ് ആണ് എന്തെന്ന്, ഈ 64 റൗണ്ട് ജപിക്കേണ്ട, 16 റൗണ്ട് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ആ ഭഗവാനെ അതിന് എത്ര സമയം വേണം? മാക്സിമം ഒരു 1.5 മണിക്കൂറാണ്. 24 മണിക്കൂറാണ് നമ്മളുടെ ഒരു ദിവസം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലെ. അതിൽ നമ്മൾ എത്ര മണിക്കൂർ ഉറങ്ങും? മാക്സിമം ഒരു 8 മണിക്കൂർ നമ്മൾ ഉറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എത്ര മണിക്കൂറുണ്ട് പറയൂ? 16 മണിക്കൂറുണ്ട് അല്ലെ. ആ 16 മണിക്കൂറില് നമ്മള് വർത്തായിട്ട്, അതായത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന എത്ര സമയം ഉണ്ടാവുന്നു? ഒന്ന് രാവിലെ ഒരു 5 മിനിറ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. ഇപ്പൊ ഈ സമയത്ത് ആലോചിക്കണമെന്നില്ല, ഇന്ന് ഈ ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾ ആലോചിക്കണം. 16 മണിക്കൂർ ഡെയിലി നമ്മൾക്ക് തരുന്നുണ്ട് ഭഗവാൻ. ഒരൊറ്റ ദിവസം കൂടുതൽ കുറവില്ലാണ്ട് നമ്മൾക്ക് തരുന്നുണ്ട് അല്ലെ. അപ്പൊ ഈ 16 മണിക്കൂർ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു അതിൽ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാല് അപ്പൊ നമ്മൾക്കറിയാം നമ്മൾക്കുള്ള ശ്വസിക്കാനുള്ള വായു, വെള്ളം എല്ലാം ഭഗവാനാണ് നമ്മൾക്ക് തന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ എല്ലാം നമ്മൾക്ക് തരുന്ന ഓരോന്നും ഇപ്പൊ നമ്മൾ പണിയുന്ന വീടിന്റെ ആണെങ്കിലും കല്ലും മണ്ണും എല്ലാം പ്രകൃതിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മൾക്ക് വേറെ എവിടെ നിന്നും കൊണ്ടുവരാൻ പറ്റില്ല. ഈ പ്രകൃതിയിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് മാത്രമാണ്. അതുപോലെ നമ്മൾ ശ്വസിക്കുന്ന വായു ആണെങ്കിലും ഈ പ്രകൃതിയിൽ നിന്ന് നമ്മൾക്ക് കിട്ടുന്നതാണ്. ഏതൊരു ശാസ്ത്രജ്ഞന്മാർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമല്ല. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ അല്ലെ. അപ്പൊ ഇത്രയും തരുന്ന ആ ഭഗവാന് വേണ്ടിയിട്ട് അപ്പൊ നമ്മളൊരു ജോലിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എത്ര സമയം നമുക്ക് ശമ്പളം കിട്ടുന്നു? മാസം ഒരു 30,000 40,000 ശമ്പളം ആവറേജ് ഞാൻ പറയുന്നു. 30,000 40,000 ശമ്പളം കിട്ടുന്ന ഒരാളാണെന്ന് വിചാരിച്ചോളൂ. അയാളുടെ എംപ്ലോയർക്ക് വേണ്ടിയിട്ട് എത്ര നേരം പണിയെടുക്കണം? ഒരു 8 മണിക്കൂറോ 9 മണിക്കൂറോ പണിയെടുക്കാണ്ട് 30,000 40,000 രൂപ ശമ്പളം കിട്ടും? നിങ്ങൾ പറയൂ. ഹരേ കൃഷ്ണ. കിട്ടോ? ഇല്ല. അതും എന്താണ് ഇപ്പൊ IT കമ്പനിയിലത്തെ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താണ് എപ്പോഴും ഒരു ലാപ്ടോപ്പ് വെച്ച് പാതിരയായാലും മീറ്റിംഗ് ആണ് എന്ന് പറഞ്ഞിട്ട് ഇരിക്കണം. നിറയെ പേർക്ക് അനുഭവം ഉണ്ടാവും. മക്കള് കുറച്ച് വലുതായ മക്കളുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ 12 മണിക്ക് അറിയും ഇന്ന് US-ന്റെ ഇതാണ്, അതുകൊണ്ട് അവര് സമയം എപ്പോഴാണ്? എനിക്ക് 12 മണിക്കാണ് മീറ്റിംഗ്, രാത്രി 12 മണിക്ക്. അങ്ങനെ ഇരുന്ന് ജോലി ചെയ്യുന്നുണ്ടായിരിക്കും അല്ലെ. അപ്പൊ അത്രയും അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് ഈ 30,000 രൂപ 40,000 രൂപ അല്ലെങ്കിൽ 1,00,000 രൂപ ആവട്ടെ നമ്മുടെ കയ്യിൽ വരുന്നത് അല്ലെ. പക്ഷെ അപ്പൊ ഇത്രയും നമ്മൾ ജീവിതത്തിന് വേണ്ടി എല്ലാം ഒരുക്കി തരുന്ന ഒരു ഭഗവാന് വേണ്ടിയിട്ട് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ നമ്മൾക്ക് സ്പെൻഡ് ചെയ്യേണ്ടതല്ലേ നമ്മള് അല്ലേ? പറയൂ നിങ്ങള്. ഹരേ കൃഷ്ണ. തീർച്ചയായിട്ടും നമ്മൾ ചെയ്യണം അല്ലേ. അപ്പൊ നമ്മൾ ഇപ്പൊ നിങ്ങളിപ്പോ 6 റൗണ്ടോ 7 റൗണ്ട് തുടക്കത്തിൽ നമ്മൾ എന്താ പറയുക ഒരു 3-4 റൗണ്ടെങ്കിലും നിങ്ങൾ മുടങ്ങാണ്ട് ജപിക്കൂ എന്നാണ് പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾ ലെവൽ 3 ലെവൽ 4 എത്തേണ്ട ലെവൽ ആയി. അപ്പൊ ഇപ്പൊ നമ്മൾക്ക് അറിയണം ഏതൊന്ന് എല്ലാം തരുന്നത് ഭഗവാനാണ്. ആ കമ്പനിയിൽ നിന്ന് നമ്മുടെ മക്കൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള ബുദ്ധിയും ആരോഗ്യവും എല്ലാം തരുന്നത് ഭഗവാനാണ് അല്ലെ. അപ്പൊ ആ തരുന്ന ഭഗവാൻ അപ്പൊ നമ്മൾ എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിരിക്കണം? ഒരു നിസ്സാരമായിട്ടുള്ള ഒരു ശമ്പളം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഇത്രയും ഡെഡിക്കേഷൻ വേണം. അത് അത്രയും പ്രഷർ, അവരെ ചീത്ത, ഇതൊക്കെ നമ്മൾ കേട്ടിട്ട് നമ്മൾ അവിടെ ഇരിക്കുന്നു. ഭഗവാൻ ഇതൊന്നും നമ്മളോട് പറയണില്ല, നമ്മൾ ചീത്ത പറയുന്നില്ല, എല്ലാം ഫ്രീ ആയിട്ട് നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താണ് നമ്മളെ ചീത്ത പറയുന്നില്ല, നമ്മളെ പണിഷ് ചെയ്യുന്നില്ല, എല്ലാം വേണ്ടതോളം തരുന്ന കാരണം കൊണ്ട് നമുക്ക് വിലയില്ല എന്നുള്ള മാതിരിയല്ലേ നമ്മൾ കാണിക്കുന്നത്? ശരിക്കും പറഞ്ഞു ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു 1.5 മണിക്കൂറെങ്കിലും. അപ്പൊ 1.5 മണിക്കൂറേ വരില്ല. നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ 20 മിനിറ്റ് 25 മിനിറ്റിൽ നമ്മൾക്ക് ജപം അവസാനിപ്പിക്കാനായിട്ട് സാധിക്കും 16 റൗണ്ട്. അപ്പൊ 16 റൗണ്ട് ജപിക്കാത്ത ആൾക്കാരാണെങ്കിലും അതിലേക്ക് എത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. നമ്മുടെ ശ്ലോകം തുടങ്ങാം നമുക്ക്. ഹരേ കൃഷ്ണ. തമിമ മഹമജം ശരീരഭാജാം ഹൃദി ഹൃദി ധിഷ്ഠിതമാത്മകൽപിതാനാം
പ്രതിദിശമിവ നൈകഥാർക്കമേകം സമധിഗതോസ്മി വിദൂതഭേദമോഹഃ. ഹരേ കൃഷ്ണ. തം ആ പരമ ദിവ്യോത്തമ പുരുഷൻ ഇമം ഇപ്പോൾ എന്റെ മുന്നിൽ സന്നിഹിതനായിരിക്കുന്നു. അഹം ഞാൻ അജം ജന്മരഹിതൻ ശരീരഭാജാം ബദ്ധാത്മാക്കളുടെ ഹൃദയത്തിൽ ഇഷ്ടിതം സ്ഥിതി ചെയ്യുന്നു. ആത്മാ പരമാത്മാവ് കൽപ്പിതാനാം അഭ്യൂഹികളുടെ പ്രതിദൃശം സർവദിക്കുകളിലും ഇവ പോലെ ന ഏകയാ ഏകമല്ലാത്ത അർക്കം സൂര്യൻ ഏകമാത്രമായ സമധിഗതഃ അസ്മി ഞാൻ ധ്യാനത്തിൽ സമാധിസ്ഥനായി. വിദൂത നിന്നും സ്വതന്ത്രനായി. ഭേദമോഹക ദ്വൈതമെന്ന മിഥ്യാധാരണ. വിവർത്തനം. ശ്രീലപ്രപാദിക്ക് ജയ്. ഇപ്പോൾ എന്റെ മുന്നിൽ സന്നിഹിതനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനിൽ എനിക്ക് പൂർണ്ണ ഏകാഗ്രതയോടുകൂടി ധ്യാനിക്കാൻ കഴിയും. കാരണം മാനസിക അഭ്യൂഹികളുടേതും ഉൾപ്പെടെ ഏവരുടെയും ഹൃദയത്തിലുള്ള ഭഗവാന്റെ സാന്നിധ്യത്തെ സംബന്ധിച്ച തെറ്റായ ദ്വൈത സങ്കല്പത്തെ അതിജീവിച്ചിരിക്കുന്നു. അദ്ദേഹം ഏവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. സൂര്യനെ വ്യത്യസ്തമായി നിരീക്ഷിക്കുന്നു എങ്കിൽ തന്നെയും സൂര്യൻ ഏകമാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ ഭീഷ്മര ആ ലെവലിലെത്തി. എങ്ങനെ? പൂർണ്ണമായും ഭഗവാനിലെ ശ്രദ്ധയായി, വേറെ ഒരു ഡൈവേർഷനും ഇല്ലാണ്ട് ആ ലെവലിലെത്തിയിട്ടോ പൂർണ്ണ ഏകാഗ്രതയോട് വിട്ട് ഭഗവാനെ ധ്യാനിക്കാനായിട്ട് എനിക്ക് കഴിയും എന്ന് പറയാണ് ഭീഷ്മര്. ഹൃദയത്തിലുള്ള ഭഗവാന്റെ സാന്നിധ്യത്തെ സംബന്ധിച്ച തെറ്റായ ദ്വൈത സങ്കല്പത്തെ അതിജീവിച്ചിരിക്കുന്നു. എന്താണ് ദ്വൈത സങ്കല്പം എന്നുള്ളത് നമുക്ക് ഭാവാർത്ഥത്തിൽ പഠിക്കാം. ഇനി അദ്ദേഹം ഏവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട് അല്ലേ, നമ്മുടെ ഓരോരുത്തരുടെയും. അപ്പൊ സൂര്യനെ വ്യത്യസ്തമായി നിരീക്ഷിക്കുന്നു എങ്കിൽ തന്നെയും സൂര്യൻ ഏകമാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുക? സൂര്യൻ ഇപ്പൊ നമ്മൾ ഇവിടെയാണ് ഉള്ളത് അല്ലെ. ഇപ്പൊ ഓരോരുത്തർ പല സ്ഥലത്തു നിന്നാണ് ഇത് അറ്റൻഡ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ നോക്കി കഴിഞ്ഞാൽ, നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞിട്ട് മേലെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് സൂര്യനെ കാണാം. ഇപ്പൊ ഞാൻ കോയമ്പത്തൂർ ഇരിക്കുന്ന എനിക്കും കാണാം, തൃശ്ശൂരിലിരിക്കുന്ന ഒരാൾക്ക് കാണാം, കോഴിക്കോട് ഇരിക്കുന്ന ഒരാൾക്ക് കാണാം, ചെന്നൈയിൽ ഇരിക്കുന്ന ഒരാൾക്കും കാണാം. എല്ലാവർക്കും സൂര്യനെ മേലെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇത് പല സൂര്യന്മാരാണോ? അപ്പൊ നമ്മൾക്ക് തോന്നാം എങ്ങനെയാണ്? ഇപ്പോ തൃശ്ശൂര് നിന്ന് നോക്കുന്ന ഒരാൾക്ക് നേരെ മുകളിൽ സൂര്യനെ കാണുന്നുണ്ട്, ചെന്നൈയിൽ നിൽക്കുന്ന ഒരാൾക്ക് മേലെ സൂര്യനെ കാണുന്നുണ്ട്. അതെങ്ങനെ സാധിക്കുന്നു? ഒരേ സൂര്യൻ തന്നെയല്ലേ, അതെങ്ങനെ രണ്ട് സ്ഥലത്ത് കാണാൻ സാധിക്കും എന്നുള്ളത്. അതുപോലെ തന്നെയാണ്. അപ്പൊ പക്ഷേ നമ്മൾക്ക് അറിയാമല്ലേ, സൂര്യൻ ഒന്നേ ഉള്ളൂ. നമ്മൾക്ക് അത്രയും വിശാലമായ ലോകത്ത് നമ്മൾക്ക് മേലെ ആ സൂര്യന്റെ പ്രഭ അത്രയ്ക്കും പ്രകാശമേറിയതായതുകൊണ്ട് ഓരോരുത്തർക്കും തോന്നും എന്തെന്ന്, അവരവരുടെ മേലെയാണ് സൂര്യൻ ഉള്ളത് എന്നുള്ളത്. പക്ഷെ സൂര്യൻ ഒന്നേ ഉള്ളൂ അല്ലെ. എന്നാൽ പല സൂര്യനാണ് നമുക്ക് പറയാൻ സാധിക്കൂ? ഇല്ല. അതുപോലെയാണ് ഭഗവാനും എന്നിവിടെ പറയുകയാണ്. ഭാവാർത്ഥം. ശ്രീലപ്രപാദിക്ക് ജയ്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ഏക നിരപേക്ഷ പരമദിവ്യോത്തമ പുരുഷൻ. എന്നാൽ ഭഗവാൻ തന്റെ അചിന്ത്യമായ ശക്തിയാൽ അനേകം പൂർണ്ണാംശങ്ങളായും അനേകം വിഭിന്നാംശങ്ങളായും സ്വയം വിസ്തരിച്ചിരിക്കുന്നു. ഭഗവാൻ തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ളത്. ഒരേ ഒരാളെ ഉള്ളൂ ഭഗവാൻ. പക്ഷെ ഭഗവാന്റെ സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള ശരീരത്തിന്റെ ശക്തി എന്താണ്? എത്ര രൂപങ്ങൾ ആയിട്ട് വിന്യസിക്കാം, പല രൂപങ്ങളായിട്ട് ഒരേ സമയത്ത് വരാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾക്കറിയാം, രാസലീലയില് ഗോപികമാർക്ക് കൃഷ്ണനായിട്ട് വന്നു. അതുപോലെ തന്നെ ബ്രഹ്മവിമോഹന ലീലയിൽ വന്നു കഴിഞ്ഞിട്ട് എന്തായി? ബ്രഹ്മാവ് ആ ഗോപക്കുട്ടികളായി മാറി, അതുപോലെ പശുക്കളായി മാറി അല്ലെ. ഒരു വർഷത്തോളം അവർക്ക് അറിഞ്ഞും കൂടി ഇല്ല, അവരുടെ പാരന്റ്സിനൊന്നും അറിഞ്ഞും കൂടി ഇല്ല അല്ലെ. അപ്പൊ ആ ഓരോ ഗോപക്കുട്ടികളും ആ പശുക്കിടാങ്ങളും എല്ലാം ആരായിരുന്നു? ഭഗവാനായിരുന്നു. അപ്പൊ അങ്ങനെ ഒരേ സമയത്ത് തന്നെ പല രൂപങ്ങളാവാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അതാണ് പൂർണ്ണാംശങ്ങൾ. പൂർണ്ണാംശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ രാമനെ പോലെ നമ്മുടെ അവതാരങ്ങൾ ഉണ്ടല്ലോ, അതെല്ലാം പൂർണ്ണാംശങ്ങളാണ്. ഇത് ബലരാമനൊക്കെ പൂർണ്ണാംശമാണ് ഭഗവാന്റെ കേട്ടോ. അനേക വിഭിന്നാംശം എന്ന് പറയുമ്പോൾ നമ്മുടെ മാറിയിട്ടുള്ള ജീവാത്മാക്കൾ ഭഗവാന്റെ വിഭിന്നാംശമാണ്. കാരണം ഭഗവാൻ അതേ ഗുണങ്ങൾ നമ്മൾക്ക് ഉണ്ടെന്ന് പറയുന്നുണ്ട് ചെറിയ തോതിൽ. എന്നാൽ നമ്മൾ ഭഗവാനാണോ? അല്ല. അതാണ് വിഭിന്നാംശം എന്ന് പറയുന്നത് കേട്ടോ. ഇനി ദ്വൈതം എന്ന സങ്കല്പം ഭഗവാന്റെ അചിന്ത്യമായ ശക്തിയെക്കുറിച്ചുള്ള അജ്ഞത നിമിത്തമാകുന്നു. അപ്പൊ ദ്വൈതം എന്ന് പറയുന്നത് രണ്ട് എന്നാണ് അർത്ഥം. മൂഢന്മാർ മാത്രമേ തന്നെ ഒരു സാധാരണ മനുഷ്യനായി കാണുകയുള്ളൂ എന്ന് ഭഗവത്ഗീത 9:11 ഭഗവാൻ ഉദ്ബോധിപ്പിക്കുന്നു. അപ്പൊ മൂഢന്മാരാണ്. ഏതാണ് 9:11 ശ്ലോകം? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? 9:11 ശ്ലോകം ഏതാ? ഒരു മിനിറ്റ് കേട്ടോ. 9:11 അവജാനന്തി മാ മൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിലും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ.
അപ്പൊ കൃഷ്ണൻ എന്ന് പറയുന്നത് മനുഷ്യരൂപത്തിലായതുകൊണ്ട് മനുഷ്യന്റെ അതേമാതിരി തന്നെ എന്താണ് എന്താണ് മാംസവും മജ്ജയും ഒക്കെയുള്ള ഒരു ശരീരമാണ് ഭഗവാന്റെ എന്ന് നമ്മൾ വിചാരിക്കണം. പക്ഷെ അങ്ങനെയല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത് മൂഢന്മാരാണ് അങ്ങനെ വിചാരിക്കുന്നത്. എന്നാൽ മൂഢ വ്യക്തികൾ ഭഗവാന്റെ അചിന്ത്യ ശക്തികളെ കുറിച്ച് ബോധവാന്മാരല്ല. ലോകത്തിലെ മുഴുവൻ ജനങ്ങളുടെയും മുന്നിൽ സൂര്യൻ സന്നിഹിതനായിരിക്കുന്നത് പോലെ ഭഗവാൻ അദ്ദേഹത്തിന്റെ അചിന്ത്യ ശക്തിയാൽ ഏവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ എന്റെ ഹൃദയത്തിൽ ഭഗവാൻ ഉണ്ട് അല്ലെ. ഇവിടെ ഇരിക്കുന്ന ഓരോ മാതാജിമാരെ, ഉഷ മാതാജി ആവട്ടെ, ജൂലി മാതാജി ആവട്ടെ, എല്ലാവരും മനസ്സിലും ഭഗവാന് പരമാത്മ രൂപത്തിൽ ഭഗവാനുണ്ട്. അതെങ്ങനെയാണ് സാധിക്കുന്നത്? അതാണ് ഇവിടെ പറയുന്നത്. ഭഗവാന് അചിന്ത്യമായിട്ടുള്ളത് നമ്മൾക്ക് അചിന്യമായിരിക്കാം, ഭഗവാന് സാധ്യമല്ലാത്തതൊന്നുമല്ല. എല്ലാവരുടെ ഹൃദയത്തിലും ഒരേ സമയത്ത് പരമാത്മാവായിട്ട് ഇരിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ഇനിയോ ഭഗവാന്റെ പൂർണ്ണാംശങ്ങളുടെ വിസ്തരണമാണ് അദ്ദേഹത്തിന്റെ പരമാത്മഭാവം. അദ്ദേഹത്തിന്റെ അചിന്ത്യ ശക്തിയാൽ ഏവരുടെയും ഹൃദയത്തിൽ അദ്ദേഹം സ്വയം പരമാത്മാവായി വിസ്തരണം ചെയ്തിരിക്കുന്നു. മാത്രവുമല്ല അദ്ദേഹത്തിന്റെ സ്വശരീര തേജസ്സിന്റെ വിസ്തരണത്താൽ ഉജ്ജ്വല ദീപ്തിയായ ബ്രഹ്മജ്യോതിയായും അദ്ദേഹം വിസ്തരണം ചെയ്തിരിക്കുന്നു. എന്നാൽ അതേസമയം തന്നെ നമ്മൾ പറഞ്ഞു അല്ലെ, എന്താണ് നമ്മുടെ സൂര്യപ്രകാശം എന്നുള്ളത് പറഞ്ഞത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? എങ്ങനെയാണ് നമ്മൾക്ക് പ്രകാശം കിട്ടണമെന്ന് പറഞ്ഞിട്ടുള്ളത്? ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ, ഓർമ്മയില്ലേ? മനസ്സിലായില്ല മാതാജി. എങ്ങനെയാണ് നമ്മൾക്ക് സൂര്യനിൽ നിന്ന് പ്രകാശം കിട്ടുന്നത്? സൂര്യപ്രഭ എന്ന് പറയുന്നത് എന്താണ് എന്നാണ് ശരിക്കും നമ്മുടെ ഭാഗവതം പറയുന്നത്. ഭഗവാന്റെ പ്രകാശം അത് പ്രതിഫലിച്ചിട്ട് വരുന്നതാണ് എന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ അതാണ് ഭഗവാന്റെ അപ്പോ നമ്മളുടെ ഉള്ളിൽ പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. കറക്റ്റ് ആണല്ലോ, എല്ലാവരുടെ ഉള്ളിലുണ്ട്. അതേ സമയം തന്നെ ഭഗവാന്റെ ആ പ്രഭയായിട്ട് ഭഗവാൻ പുറത്തുണ്ട് അല്ലെ, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ ബ്രഹ്മജ്യോതിയായിട്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അതാണ് ബ്രഹ്മജ്യോതി, അതാണ് വിസ്തരണം ചെയ്തിരിക്കുന്നത്, പ്രകാശമായിട്ട് വിസ്തരണം. അപ്പൊ ഒരേ സമയം പരമാത്മാവായിട്ട് വിസ്തരണം ചെയ്തിട്ടുണ്ട്, അതേസമയം ബ്രഹ്മജ്യോതിയായിട്ട് ഇരിക്കുന്നുണ്ട് അല്ലെ ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ സ്വശരീര ശോഭയാണ് ബ്രഹ്മജ്യോതി എന്ന് ബ്രഹ്മസംഹിതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. ആകയാൽ ഭഗവാനും ഭഗവാന്റെ ശരീര ശോഭയും പരമാത്മാവെന്ന അദ്ദേഹത്തിന്റെ പൂർണ്ണ അംശങ്ങളും തമ്മിൽ യാതൊരു അന്തരവുമില്ല. അപ്പൊ പരമാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ പൂർണ്ണാംശമാണ്. നമ്മൾ ജീവാത്മാവാണ് വിഭിന്നാംശം കേട്ടോ. രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിക്കോളൂ. ഓക്കെ. അപ്പൊ പൂർണ്ണാംശം എന്ന് പറഞ്ഞാൽ ഭഗവാൻ സ്വയം വരുന്നത്, വിഭിന്നാംശം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഗുണങ്ങൾ ചേർന്നിട്ട് ഉള്ളതാണ് വിഭിന്നാംശം എന്ന് പറയുന്നത്. അപ്പൊ പക്ഷേ വിഭിന്നാംശങ്ങൾ എന്ന് പറയുന്നത് ഭഗവാനല്ല. എന്നാൽ ഭഗവാന്റെ ഈ ബ്രഹ്മജ്യോതിയും പരമാത്മാവ രൂപത്തിലുള്ള ഭഗവാനും സ്വയം ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഈ നിജസ്ഥിതിയെ ഗ്രഹിക്കാത്ത അല്പജ്ഞാനികൾ ബ്രഹ്മജ്യോതിയെയും പരമാത്മാവിനെയും ശ്രീകൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തമായി കരുതുന്നു. ഈ തെറ്റായ ദ്വൈത സങ്കല്പം ഭീഷ്മദേവന്റെ മനസ്സിൽ നിന്നും പൂർണ്ണമായും ദൂരീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമാണ് എല്ലാറ്റിലും സർവസ്വമായി ഉള്ളത് എന്നതിൽ അദ്ദേഹം ഇപ്പോൾ സംതൃപ്തനുമാണ് അല്ലെ. അപ്പൊ ഭഗവാന് എന്തായിട്ടാണ്? അപ്പൊ ബ്രഹ്മജ്യോതിയും പരമാത്മാവും എല്ലാം ഭഗവാൻ തന്നെയാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്, എല്ലാത്തിനെയും നിലനിർത്തുന്നത് ഭഗവാനാണ് എന്നുള്ള ആ ബോധ്യത്തിലേക്ക് ആരെത്തിയിട്ടുണ്ട്? ഭീഷ്മരെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സംതൃപ്തനാണ്. അപ്പൊ ഏത് സംശയങ്ങളും ഇല്ല മനസ്സിൽ, ദ്വൈതമില്ല. അപ്പൊ ഇതിനെയാണ് ശരിക്കും പറയുന്നത് അചിന്ത്യഭേദ അഭേദ തത്വം എന്നാണ് പറയുക. ഭഗവാൻ, നമ്മൾ ഭഗവാനല്ല, എന്നാൽ ഭഗവാൻ ഇല്ലാണ്ട് നമ്മൾക്ക് ഒരു പ്രവൃത്തി പോലും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പറയുന്നുണ്ടല്ലോ, നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാ രൂപത്തിലുള്ള ഭഗവാൻ ഇല്ലെങ്കിൽ ഒരു കൈവിരൽ പോലും നമ്മൾക്ക് അനക്കാനായിട്ട് സാധിക്കില്ല എന്ന്. അപ്പൊ ഭഗവാൻ ഇല്ലാണ്ട് നമ്മൾക്ക് നിലനിൽപ്പില്ല, എന്നാൽ നമ്മൾ ഭഗവാനല്ല. അതിനെയാണ് അപ്പൊ ദ്വൈതം നമ്മൾക്ക് പറയാൻ പറ്റില്ല. ഭഗവാൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളില്ല. അപ്പൊ അത് രണ്ടും നമുക്ക് പറയാൻ പറ്റില്ല. എന്നാ നമ്മൾ ഒന്നാന്ന് പറയാൻ പറ്റുമോ? അതും സാധിക്കില്ല, കാരണം നമ്മൾ ഭഗവാനല്ല. മനസ്സിലാവുണ്ടോ പറയുന്നത്? ആ ഒരു സങ്കല്പത്തിനാണ് അചിന്ത്യഭേദ അഭേദ തത്വം എന്നാണ് ഇതിനെ പറയുക കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇതിനെയാണ് പറയുന്നത്. അപ്പൊ ഈ പ്രബുദ്ധത മഹാത്മാക്കൾ അഥവാ ശ്രേഷ്ഠരായ ഭക്തർക്ക് പ്രാപ്തമാകുന്നു. സകലത്തിലും സർവസ്വവും വാസുദേവനാകുന്നു എന്നും വാസുദേവനെ കൂടാതെ യാതൊന്നിനും നിലനിൽപ്പില്ലെന്നും ഭക്തർ സാക്ഷാത്കരിക്കുന്നു എന്നും ഭഗവത്ഗീത 7:19 പറയുന്നു. 7:19 ഏതാണ്? ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവാസ്വമിതി സമഹാത്മാസു ദുർലഭഃ. ഇതാണ് ഇവിടെ പറയുന്നത്. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവ്വവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ എല്ലാം ഭഗവാനാണ്. ഭഗവാൻ ഇല്ലാതെ നമ്മൾക്ക് നിലനിൽപ്പില്ല. എല്ലാം ഭഗവാൻ തീരുമാനിക്കുന്നതാണ്. നല്ലത് വന്നാലും ചീത്ത വന്നു കഴിഞ്ഞാലും ഭഗവാന്റെ ഒരു സാന്നിധ്യമാണ് അവിടെ കാണുന്നത് എന്നുള്ള ആ ഒരു ലെവലിൽ നമ്മൾക്ക് വിശ്വാസം വരണം. ആ വിശ്വാസം വരുന്ന ആൾക്കാരാണ് ഭഗവാനിലേക്ക് എത്തുക. അത് വളരെ കുറച്ച് ആൾക്കാരാണ് ആ ലെവലിലേക്ക് എത്തുള്ളൂ എന്നുള്ളതാണ് 7:19 പറയുന്നത്.
അപ്പൊ ഭീഷ്മദേവൻ ഇപ്പോൾ സ്ഥിരീകരിച്ചതുപോലെ വാസുദേവൻ അഥവാ ശ്രീകൃഷ്ണ ഭഗവാനാണ് യഥാർത്ഥ പരമപുരുഷൻ. ഭീഷ്മദേവൻ 12 മഹാജനങ്ങളിൽ ഒരാൾ ആയതിനാൽ അഭിനവ ഭക്തർ, ശുദ്ധഭക്തർ എന്നീ ഇരുകൂട്ടരും അദ്ദേഹത്തിന്റെ കാലടികൾ പിന്തുടരാൻ തീർച്ചയായും ശ്രമിക്കണം. അതാണ് ഭക്തി സേവന മാർഗം. മഹാജനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ പൂർണ്ണമായും അറിഞ്ഞ ആൾക്കാരാണ്. അപ്പൊ ഈ 12 മഹാജനങ്ങളിൽ ഒരാളാണ് ആര്? ഭീഷ്മദേവര്. അപ്പൊ അവരെ നമ്മൾ അനുകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എവിടേക്ക് എത്താൻ സാധിക്കും? ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കും. വീട് നമുക്ക് ഒരു ജന്മമില്ലാത്ത ഒരു ലെവലിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. പാർത്ഥസാരഥി രൂപത്തിലുള്ള ശ്രീകൃഷ്ണ ആകുന്നു ഭീഷ്മദേവന്റെ ആരാധ്യ വിഷയം. അതാണല്ലേ പാർത്ഥസാരഥി. എപ്പോഴും ഈ 10 ശ്ലോകത്തിലും എങ്ങനെയാണ് ഭീഷ്മദേവര് ഭഗവാനെ ധ്യാനിക്കുന്നത്? ആ യുദ്ധക്കളത്തില് അർജുനന്റെ സാരഥിയായിട്ട് വന്നിട്ടുള്ള ആ മഞ്ഞപ്പട്ടുടയായിട്ടുള്ള ആ വസ്ത്രങ്ങളെ കുറിച്ചിട്ടാണ് ആദ്യം പറയുന്നത് അല്ലെ. ആദ്യത്തെ ശ്ലോകങ്ങളിൽ പറയുന്നത് പല വർണ്ണങ്ങളിലുള്ള ശോഭയേറിയ വസ്ത്രമാണ്, ഉജ്ജ്വല പ്രഭയുള്ള മുഖമാണ് എന്നുള്ളതൊക്കെയാണ് തുടക്കത്തിൽ പറഞ്ഞത്. പിന്നെ എന്താ പറഞ്ഞത്? പിന്നെ ആ എന്താണ് രഥത്തിന്റെ ചക്രം ഊരിയെടുത്ത് അതീവ കോപത്തോട് കൂടിയിട്ട് ഭഗവാന്റെ അടുത്തേക്ക് ഓടിപ്പോകുന്ന ഭീഷ്മരുടെ അടുത്തേക്ക് വരുന്ന ആ രൂപത്തിനെയാണ് ധ്യാനിക്കുന്നത്. അതിനുശേഷം പിന്നെന്താണ്? ഭീഷ്മദേവര് ഫുൾ മുറിവേൽപ്പിച്ച് രക്തം പുരണ്ടിട്ടുള്ള ആ രൂപത്തിനെയാണ് ആരാധിക്കുന്നത് അല്ലെ. അപ്പൊ പാർത്ഥസാരഥി രൂപത്തിലുള്ള ശ്രീകൃഷ്ണ ഭഗവാനെയാണ് ആര്? ഭീഷ്മദേവര് ആരാധിക്കുന്നത്. അതേസമയം വൃന്ദാവനത്തിലെ ഏറ്റവും വശ്യമനോഹരമായ അതേ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശ്യാമസുന്ദര രൂപമാകുന്നു ഗോപികമാരുടെ ആരാധ്യ രൂപം. അപ്പൊ ഗോപികമാർ എങ്ങനെയാണ് ഭഗവാനെ കണ്ടിരുന്നത്? ആ ഓടക്കുള്ളിൽ ഊതുന്ന ശ്യാമസുന്ദരായിട്ടുള്ള മനോഹരനായിട്ടുള്ള ആ കൃഷ്ണ ഭഗവാനെയാണ് ഗോപികമാർ ആരാധിച്ചിരുന്നത് അല്ലെ. പലപ്പോഴും ആത്മജ്ഞാനികളായ വിദ്വാൻമാർക്ക് പിഴവ് സംഭവിക്കുകയും വൃന്ദാവനത്തിലെ കൃഷ്ണനെയും കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ കൃഷ്ണനെയും വ്യത്യസ്ത വ്യക്തിത്വങ്ങളായി കരുതുകയും ചെയ്യുന്നു. അപ്പൊ പലരും വിചാരിക്കും അതെങ്ങനെയാണ് ആ ഗോപകുമാരനായിട്ടുള്ള കൃഷ്ണൻ കുരുക്ഷേത്രയിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുക? അത് വേറെ വേറെയാണ് എന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല. രണ്ടും ഭഗവാന്റെ തന്നെ എന്താണ് വിസ്തരണങ്ങളാണ്. ഭഗവാൻ തന്നെയാണ് ശ്യാമസുന്ദരനായ കൃഷ്ണനായിട്ടുള്ളത്. അതേ കൃഷ്ണൻ തന്നെയാണ് കുരുക്ഷേത്രത്തിലുള്ളത്. ഒരേ കൃഷ്ണൻ തന്നെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഭീഷ്മദേവനെ സംബന്ധിച്ചിടത്തോളം ഈ തെറ്റിദ്ധാരണ പൂർണ്ണമായും ദൂരീകൃതമാണ്. ഭീഷ്മദേവൻ ആ തെറ്റിദ്ധാരണ ഇല്ല. എങ്ങനെയാണ് നമ്മൾക്ക് മനസ്സിലായത്? ആദ്യം നമ്മള് ആദ്യത്തെ പ്രാർത്ഥനയിൽ എന്ത് വന്നു? അർജുനന്റെ സുഹൃത്തായിട്ടുള്ള ഭഗവാനെ. അതിന് ലാസ്റ്റ് പിന്നെന്താ പറയണത്? ആ വ്രജകന്യകമാരെ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ രണ്ടും ഒരാളാണെന്നുള്ളത് ഭീഷ്മദേവർക്ക് അറിയാം അല്ലെ. അവ്യക്തഗതവാദികളുടെ പോലും പ്രാപ്യസ്ഥാനം അരൂപമായ ജ്യോതിയുടെ നിലയിലുള്ള കൃഷ്ണനാകുന്നു. യോഗികളുടെ പ്രാപ്യസ്ഥാനമായ പരമാത്മാവ് കൃഷ്ണനാകുന്നു. ബ്രഹ്മജ്യോതിയും കേന്ദ്രീകൃത പരമാത്മാവും കൃഷ്ണനാകുന്നു. എന്നാൽ ബ്രഹ്മജ്യോതിയോ പരമാത്മാവോ കൃഷ്ണന്റെ പൂർണ്ണ പ്രതിരൂപങ്ങളല്ല. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പരമാത്മാവ് എന്ന് പറയുന്ന ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള ആ രൂപമല്ല, ബ്രഹ്മജ്യോതി അല്ല. ശരിക്കുള്ള ഭഗവാൻ എന്ന് പറയുന്നത് ആരാണ്? നമ്മൾ ഇതിനു മുമ്പ് ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ. സൺറൈസ്, അതായത് സൂര്യരശ്മികളെ കണ്ടു കഴിഞ്ഞിട്ടാണ് നമ്മൾ സൂര്യനാണെന്ന് അറിയുന്നത്. എപ്പോഴെങ്കിലും നമ്മൾ അതിന്റെ പിന്നിലത്തെ രൂപം കാണാനായിട്ട് ശ്രദ്ധിക്കാറുണ്ടോ? ഇല്ല. ആ രശ്മികൾ വരുമ്പോൾ പറയും സൂര്യൻ ഉദിച്ചു. നമ്മൾ അതിനെയാണ് നമ്മൾ സൂര്യനായിട്ട് നമ്മുടെ മനസ്സിൽ വരിക അല്ലെ. സൂര്യൻ വന്നു എന്നുള്ളത്. പക്ഷെ നമ്മൾക്ക് സൺസെറ്റും സൺറൈസും കണ്ട ആൾക്കാർക്ക് എന്താ അറിയാം? അതിന്റെ ഉള്ളിൽ ഒരു ഗോളാകൃതിയുള്ള രൂപത്തിലാണ് എന്തുള്ളത്? സൂര്യനുള്ളത് എന്നറിയാം. അത് അതിന്റെ ബാഹ്യരൂപമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അതിന്റെ പൊട്ടൻസി എന്താണ്? അത് ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, ഒരു കുട്ടിയെ കുറിച്ച് സംബന്ധിച്ചു കഴിഞ്ഞാൽ, അമ്മയുടെ ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരാളുടെ തനി സ്വഭാവം അറിയാന്ന് നമ്മൾ പറയും. പുറത്ത് അതുപോലെയാണ്. അതുപോലെ ഒരു ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് ആ ഒരു പൂർണ്ണമായിട്ടുള്ള രൂപം എന്ന് പറയുന്നതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അതാണ് ഗോലോക വൃന്ദാവനത്തിലുള്ള യശോദാമ്മയുടെ ആ മകനായിട്ട് വന്ന ആ ഒരു രൂപം ഉണ്ടല്ലോ, ആ രൂപത്തിലുള്ള ഭഗവാനാണ് യഥാർത്ഥ ഭഗവാൻ എന്ന് പറയുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ബ്രഹ്മജ്യോതിയോ പരമാത്മാവിനെ കുറിച്ച് അറിയുന്ന ഒരാൾക്ക് പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ച് അറിയണമെന്നില്ല. എന്നാൽ ഭഗവാനിൽ നിന്നുള്ള ആ ബന്ധം നമ്മൾ അറിഞ്ഞു കഴിയുമ്പോഴാണ്, എന്നാൽ ഭഗവാനെ കുറിച്ച് അറിയുന്ന ആൾക്ക് ബ്രഹ്മജ്യോതിയും അറിയാം, പരമാത്മാവും അറിയാം. മനസ്സിലാവുണ്ടോ പറയുന്നത്? ഇപ്പൊ നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു. 100 രൂപ നോട്ടില് 50 രൂപ നോട്ടും ഉണ്ട്, 20 രൂപ നോട്ടും ഉണ്ട്. കറക്റ്റാ? എന്നാൽ 20 രൂപ നോട്ടിൽ വന്നു കഴിഞ്ഞിട്ട് 50 രൂപ നോട്ടും 100 രൂപ നോട്ടും ഇല്ലല്ലോ. ഇല്ല. 50 രൂപ നോട്ടിൽ 20 രൂപ നോട്ടും ഉണ്ട്, 50 രൂപ നോട്ടും ഉണ്ട്. മനസ്സിലാവുണ്ടോ പറയുന്നത്? അപ്പൊ പരമാത്മാ രൂപത്തിൽ അറിയുന്ന ആൾക്ക് ബ്രഹ്മജ്യോതി അറിയാം, പരമാത്മാവിനെ അറിയാം, എന്നാൽ ഭഗവാനെ അറിയില്ല. എന്നാൽ ബ്രഹ്മജ്യോതി അറിയുന്ന ആൾക്ക് പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനെ അറിയില്ല, ഭഗവാനെ അറിയില്ല. എന്നാൽ ഭഗവാനെ അറിയുന്ന ഒരാള് അതാണ് പൂർണ്ണ സ്വരൂപമായിട്ട് മനസ്സിലാക്കുന്നത്. അവർക്ക് ബ്രഹ്മജ്യോതി അറിയാം. ആ ഭഗവാന്റെ റിഫ്ലക്ഷൻ ആണ് എന്തെന്ന് പറയുന്നത്? ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. ആ ഭഗവാൻ തന്നെയാണ് പരമാത്മാ രൂപത്തില് എല്ലാവരുടെ ഹൃദയത്തിലുള്ളത് എന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ട് അറിയും. അപ്പൊ കൃഷ്ണനുമായുള്ള മധുര ബന്ധങ്ങളോ ഇല്ല ഈ ബ്രഹ്മജ്യോതിയിലോ പരമാത്മാവിലോ. തന്റെ വ്യക്തി സ്വരൂപത്തിൽ കൃഷ്ണൻ പാർത്ഥസാരഥിയുമാണ്, വൃന്ദാവനത്തിലെ ശ്യാമസുന്ദരനുമാണ്. എന്നാൽ തന്റെ അവ്യക്തിഗത ഭാവത്തിൽ മാത്രമാണ് അദ്ദേഹം ബ്രഹ്മജ്യോതിയായും പരമാത്മാവായും ഇരിക്കുന്നത്.
ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ എല്ലാവിധ വ്യത്യസ്ത ഭാവങ്ങളും ഭീഷ്മദേവനെ പോലെയുള്ള ശ്രേഷ്ഠരായ മഹാത്മാക്കൾ സാക്ഷാത്കരിക്കുന്നു. ആകയാൽ എല്ലാ ഭാവങ്ങളുടെയും പ്രഭവ കേന്ദ്രമായി ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിലാക്കി ഏകാഗ്രമായ ശ്രദ്ധയോടെ അവർ അദ്ദേഹത്തെ ആരാധിക്കുന്നു. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ശ്യാമസുന്ദര രൂപത്തിലുള്ള ഭഗവാനെ ആരാധിക്കണം. ആ ഭഗവാനെയാണ് നമ്മൾ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കേണ്ടത്. ആ ഭഗവാന്റെ സേവ ചെയ്യുവാനാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അപ്പോഴാണ് ശരിക്കും ഭഗവാന്റെ ധാമത്തിലേക്ക് നമ്മൾ എത്താനായിട്ട് സാധിക്കുക. ശ്ലോകം 43. സൂതവാച കൃഷ്ണ ഏവം ഭഗവതി. ചൊല്ലിക്കോളൂ. കൃഷ്ണേവം ഭഗവതി ഏവം ഭഗവതി മനോഭാവദൃഷ്ടി വൃത്തിഭിഃ വൃത്തിഭിഃ ആത്മന്യാത്മാനമാവേശ്യ ആവേശ്യ സൗന്ദര്ശ്വാസ ഉപാരമത്. സൂതഃ ഉവാച. സൂത ഗോസ്വാമി അരുളി ചെയ്തു. കൃഷ്ണേ, ഭഗവാൻ കൃഷ്ണൻ, പരമദിവ്യോത്തമ പുരുഷൻ, ഏവ മാത്രം, ഭഗവതി അദ്ദേഹത്തിൽ, മനഃ മനസാൽ, വാക് വാക്ക്, ദൃഷ്ടി ദൃഷ്ടി, വൃത്തിഭിഃ പ്രവർത്തനങ്ങൾ, ആത്മനി പരമാത്മാവിൽ, ആത്മാനം ജീവാത്മാവ്, ആവേശ്യ ലയിക്കുകയാൽ, സഹ അദ്ദേഹം, അന്തശ്വാസക ശ്വസിക്കുന്നത്, ഉപാരമത് നിശബ്ദമായി തീർന്നു. വിവർത്തനം. ശ്രീല പ്രഭുപാദ് കി ജയ്. സൂത ഗോസ്വാമി അരുളി ചെയ്തു. അപ്രകാരം ഭീഷ്മദേവൻ പരമാത്മാവായ ശ്രീകൃഷ്ണ ഭഗവാനിൽ, പരമദിവ്യോത്തമ പുരുഷനിൽ മനസ്സാലും വാക്കാലും ദൃഷ്ടിയാലും പ്രവൃത്തിയാലും സ്വയം ഐക്യം പ്രാപിച്ചു. അപ്രകാരം ശ്വാസം നിലച്ച് അദ്ദേഹം നിശബ്ദനായി. ഇപ്പൊ അവസാനത്തെ ഇതായിട്ടോ. ഇപ്പൊ പ്രാർത്ഥനകൾ കഴിഞ്ഞു. 42 വരയ്ക്കാണ് ഭീഷ്മദേവന്റെ പ്രാർത്ഥനകള്. ഭീഷ്മദേവൻ തന്റെ മനസ്സിനെ ഭഗവാന്റെ വിവിധ പ്രവർത്തനങ്ങൾ സ്മരിക്കുന്നതിലും വാക്കിനെ ഭഗവത് മഹാത്മ്യങ്ങൾ പ്രകീർത്തിക്കുന്നതിലും ദൃഷ്ടിയെ തന്റെ മുന്നിൽ നേരിട്ട് സന്നിഹിതനായ ഭഗവാനെ ദർശിക്കുന്നതിലും നിരതമാക്കുക വഴി തന്നെ സ്വയം ഭഗവത് ചിന്തയിൽ ലയിപ്പിച്ചു. ആയതിനാൽ ഭൗതിക ശരീരം ത്യജിക്കുന്ന വേളയിൽ ഭീഷ്മദേവൻ പ്രാപ്തമാക്കിയ ഈ അവസ്ഥയെ നിർവികൽപ്പ സമാധി എന്ന് വിശേഷിപ്പിക്കുന്നു. അതായത് എല്ലാ ഭാഗങ്ങളും എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിക്കുക എന്നുള്ള ലെവലിലേക്ക് എത്തി, അല്ലെ? അപ്പൊ അത് കാരണം കൊണ്ടാണ് അത്തരം സമാധിയാണ് നിർവികൽപ്പ സമാധി എന്ന് പറയുന്നത്. ഇപ്രകാരം യാതൊരു വ്യതിചലനവും കൂടാതെ അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാനിൽ തന്നെ കേന്ദ്രീകൃതമായി തീർന്നു. പരിപൂർണതയുടെ പരമോന്നത അവസ്ഥ ഇതാകുന്നു എന്ന് മാത്രമല്ല, ഭക്തിയുത സേവന പരിശീലനത്തിലൂടെ ഈ അവസ്ഥയെ പ്രാപ്തമാക്കാൻ ഏവർക്കും സാധ്യവുമാണ്. ഭഗവാന്റെ ഭക്തിയുത സേവനം 9 സേവന പ്രവർത്തന തത്വങ്ങൾ ഉൾപ്പെടുന്നതാകുന്നു. അവ ഇപ്രകാരമാണ്: ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം എന്നുള്ളതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത് കേട്ടോ. ആജ്ഞകൾ നിർവഹിക്കുക, സാഹോദര്യം സ്ഥാപിക്കുക, പൂർണ്ണ സമർപ്പണം എന്നിവയാകുന്നു ആത്മനിവേദനം ഇതിനെ പറയാറുണ്ട്. ഇതൊക്കെ നമ്മൾ മുമ്പേ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും തരത്തിൽ ഇതിൽ എല്ലാം കൂടി ചെയ്യുന്ന ഒരാളാരാണ്? അംബരീഷ് മഹാരാജാവായിരുന്നു. അപ്പൊ ഇങ്ങനെ പൂർണ്ണമായിട്ടും ഏതെങ്കിലും ഒരെണ്ണത്തിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ, ശ്രവണം, ഇപ്പൊ ഭഗവാനെ ഇപ്പൊ നിങ്ങളൊക്കെ ചെയ്യുന്ന ശ്രവണമാണ്, ഭാഗവതം കേട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഭഗവത്ഗീത കേൾക്കുന്നു, അല്ലെ? കീർത്തനം, ഭഗവാനെ കുറിച്ച് കീർത്തിക്കുന്നു, നമ്മൾ ഹരികൃഷ്ണ മന്ത്രം ജപിക്കുന്നു, ചാണ്ട് ചെയ്യുന്നു, ഇതൊക്കെ ഇതിൽ വരുന്നതാണ്. സ്മരണം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സ്മരണ എപ്പോഴും ഉണ്ടാവുക. പാദസേവനം ലക്ഷ്മി ദേവിയാണ് പറയുക. അർച്ചനം എന്ന് പറയുന്നത് പൃഥു മഹാരാജാവാണ് പറയുക. ഇനി പ്രാർത്ഥന എന്ന് പറയുന്നതാണ് ആരാണ് പറയുക? സദന ഉദ്ധവരെ പറയും, അക്രൂരനെ പറയും ട്ടോ. ഇനി ആജ്ഞകൾ നിർവഹിക്കുക, സാഹോദര്യം സ്ഥാപിക്കുക. സാഹോദര്യം എന്നൊക്കെ പറഞ്ഞാൽ ആരാണ്? അർച്ചനം, വന്ദനം, ദാസ്യം എന്നുള്ളതാണ് ഹനുമാനെ പറയുന്നത്. പിന്നെ സാഹോദര്യം എന്നുള്ള ലെവലിലാണ് ഇവിടെ സഖ്യം എന്നുള്ളത് പറയുന്നത്, അത് അർജുനനാണ് കേട്ടോ. ആത്മസമർപ്പണം എന്ന് പറയുന്നത് മഹാബലി മഹാരാജാവിനെയാണ് പറയുക. അപ്പൊ ഇതെല്ലാം ഇതിലേതെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതിന് എന്ത് വേണം? ഭഗവത് ഭക്തന്റെ മാർഗനിർദ്ദേശം അനുസരിച്ച് സ്ഥിരോത്സാഹത്തോടെ അവയെ പരിശീലിക്കേണ്ടതുണ്ട്. ഇവയെല്ലാം വെച്ച് അത്യധികം പ്രധാനപ്പെട്ടത് ആദ്യത്തെ വിഷയമായ ശ്രവണമാകുന്നു. ആകയാൽ ആദ്യം ഭഗവത്ഗീത ശ്രവണവും പിന്നെ ശ്രീമദ് ഭാഗവത ശ്രവണവും ജീവിതാന്ത്യത്തിൽ ഭീഷ്മദേവന്റെ അവസ്ഥ പ്രാപ്തമാക്കാൻ അഭിലഷിക്കുന്ന ഒരു ഗൗരവ പഠിതാവിന് അത്യന്താപേക്ഷിതമാകുന്നു. സ്വയം ശ്രീകൃഷ്ണ ഭഗവാൻ സന്നിഹിതനായില്ലെങ്കിൽ പോലും മൃത്യുവേളയിലെ ഭീഷ്മദേവന്റെ അദ്വിതീയമായ അവസ്ഥ പ്രാപ്യമാക്കാൻ കഴിയും. ഭഗവത്ഗീതയിലെ ഭഗവാന്റെ വാക്കുകളും ശ്രീമദ് ഭാഗവതത്തിലെ വാക്കുകളും ഭഗവാനിൽ നിന്ന് അഭിന്നമാണ്. അവ ഭഗവാന്റെ ശബ്ദാവതാരങ്ങളാകുന്നു. മാത്രമല്ല അവയെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുകയാൽ 8 വസ്തുക്കളിൽ ഒരാളായ ഭീഷ്മദേവന്റെ അവസ്ഥ പ്രാപിക്കുന്നത് അവകാശിയായി തീരാൻ ഒരാൾക്ക് കഴിയുന്നു. ജീവിതത്തിലെ ഒരു നിശ്ചിത
ഘട്ടത്തിൽ മനുഷ്യനായാലും മൃഗമായാലും നിശ്ചയമായി മരണപ്പെടും. എന്നാൽ ഭീഷ്മദേവനെ പോലെ മരണം വരിക്കുന്ന ഒരാൾ പരിപൂർണത കൈവരിക്കുന്നു. അതേസമയം പ്രകൃതി നിയമങ്ങളാൽ നിർബന്ധിതനായി മരണപ്പെടുമ്പോൾ മരണം മൃഗതുല്യമാവുന്നു. ഒരു മനുഷ്യനും മൃഗവും തമ്മിലുള്ള അന്തരമാണത്. മനുഷ്യരൂപത്തിലുള്ള ജീവിതം ഭീഷ്മദേവനെ പോലെ മൃത്യു വരിക്കാൻ സവിശേഷമായി ഉദ്ദേശിച്ചുള്ളതാകുന്നു. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ് എല്ലാം. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു രൂപത്തിലെ ഭഗവാനെ എപ്പോഴും സ്മരിക്കുക. ആ ഭഗവാന്റെ സ്മരണ നമ്മൾ നിരന്തരം കൊണ്ടുവന്നാൽ മാത്രമാണ് മരിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് ആലോചിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മളും ഭീഷ്മദേവരെ പോലെ ആയിരിക്കണം. ഇപ്പോൾ പൂർണ്ണമായും മനസ്സ് ഭഗവാനിൽ കേന്ദ്രീകരിച്ച് എല്ലാ പ്രവൃത്തികളും ചെയ്യാൻ നമ്മൾ പഠിക്കണം. അതാണ് അങ്ങനെയുള്ള ഒരാൾക്കാണ്. എന്നാൽ മറ്റുള്ളവർക്കോ ഭൗതിക കാര്യങ്ങൾ മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ആ മരിക്കുന്ന സമയത്ത് ഭഗവാനെ കുറിച്ച് ഓർക്കാൻ സാധിക്കില്ല. അന്ധകാലേച്ച മാമേവ എന്ന് പറയും, സാധ്യമല്ല. അവരെന്ത് ചെയ്യുന്നു? മൃഗതുല്യമായ ഒരു ജീവിതമാണ് അവർക്ക് ഉണ്ടാവുക എന്നുള്ളത്. അപ്പൊ നമ്മൾക്കും ഒരു മരണം എങ്ങനെയാ വേണ്ടത്? ഭീഷ്മദേവരെ പോലെയുള്ള ഒരു മരണമാണ് നമുക്ക് വേണ്ടത്, അല്ലെ? അതിനു വേണ്ടിയുള്ള ശ്രമത്തിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കൃഷ്ണമന്ത്രം. ഇത് നമ്മൾ എപ്പോഴും ഭഗവാനെ സ്മരിക്കണം എന്ന് പറയുന്നത്. വാഞ്ചാകൽപതരുഭ്യശ്ച